ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് BLDC ഫാന് ആക്കി മാറ്റുകയാണ്. ഒരു സാധാ ഫാന് BLDC ഫാൻ ആക്കുകയാണ്. നമ്മൾ ആമസോണിൽ നിന്ന് വരുത്തിയാണ് അതിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഒരു കാർഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ നമുക്കതിൽ വരുന്നത് ഫാനിൻ്റെ ഒരു കപ്പ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ബോർഡ് വെക്കാൻ വേണ്ടിയുള്ള 2 ബ്ലാക്ക് സ്ക്രൂ ഒരു പ്ലേറ്റാക്കി വന്നിട്ടുണ്ട്. ഫാനിൻ്റെ മുകളിൽ വെക്കാനുള്ള കപ്പ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ കാണുന്നത് ഫാനിൻ്റെ ഉള്ളിലത്തെ ആർമേച്ചറും കാര്യവും, അതുപോലെ ഒരു കാന്തവും, അതുപോലെ അതിൻ്റെ ബോർഡും AC DC ആക്കി മാറ്റുന്ന ബോർഡും. AC-യിലും വർക്ക് ചെയ്യും, DC-യിലും വർക്ക് ചെയ്യും, സോളാറിൽ നേരിട്ട് വർക്ക് ചെയ്യിപ്പിക്കുക. പിന്നെ നമുക്ക് റിമോട്ട് വന്നിട്ടുണ്ട്, ഒരു 6 സ്പീഡ് വരെ നിയന്ത്രിക്കാൻ പറ്റിയ റിമോട്ട് വന്നിട്ടുണ്ട്. ഒക്കെപ്പാടൊക്കെ ആയത് 1700 രൂപയാണ്. ആമസോണിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. BLDC ഫാൻ അടിച്ചാൽ പലതും വന്ന് കാണിക്കും. ഇപ്പോൾ AC DC കണക്ട് ചെയ്യാനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ DC വയർമിൽ ഒരു സോളാറിൻ്റെ ചിത്രം കൊടുത്തിട്ട് 12 വോൾട്ട് DC എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ AC-ന്ന് മറ്റേ വയർമിലും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് AC-ക്ക് കൊടുക്കേണ്ട വയർ. നേരിട്ട് AC-ക്ക് കൊടുക്കുക, DC-യിലും വർക്ക് ചെയ്യും. AC-ക്ക് കൊടുത്തു കഴിഞ്ഞാൽ AC-യിലാണ് വർക്ക് ചെയ്യുക. ഫാന് നമ്മുടെ വീട്ടിലെ സാധാ ഫാൻ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നത് വർക്ക് ചെയ്യും. 20-30 വാട്ട്സ് മാക്സിമം എടുക്കുള്ളൂ. അപ്പോൾ നമുക്കിവിടെ പയർ ഫാനുണ്ട്. ഇത് നമ്മൾ കോഴി ഫാമിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടെസ്റ്റിങ്ങിന് വാങ്ങിയതാണ്. ബോർഡ് വെച്ചിട്ട് പഴയ ഫാനുകൾ BLDC-യിലേക്ക് മാറ്റിയിട്ട് നേരിട്ട് സോളാറിൽ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഫാമിലെ സൂര്യൻ വന്നു കഴിഞ്ഞ് ചൂടാകുമ്പോൾ തന്നെ ഫാൻ വർക്ക് ചെയ്യും. അതുപോലെ സൂര്യൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫാൻ ഓഫ് ആകും. അപ്പോൾ നമ്മൾ കറണ്ട് ഉപയോഗിക്കാതെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടി പഴയ ഫാനിൻ്റെ ഇത് കേടുന്ന ഫാനാണ്. ഇതിനുള്ളത്തെ കോയിലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റണം. ഈ കപ്പാസിറ്ററും കാര്യങ്ങളും എടുത്ത് ഒഴിവാക്കണം. ഈ മേലത്തെ റാഡ് എടുത്ത് ഊരണം. റാഡും കപ്പാസിറ്ററിൻ്റെ കണക്ഷനൊക്കെ ഊരിയിട്ടുണ്ട്. ഇനി ഇത് ഊരാൻ 3 സ്ക്രൂ ഉണ്ട്. ഈ 3 സ്ക്രൂ അയച്ചിട്ടുണ്ട് ഞാൻ. അതുപോലെ ഈ വയർ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കണം. എന്നിട്ടാണ് നമുക്ക് താഴത്തോട്ട് അടിച്ചാൽ അത് ഊരിപ്പോരുള്ളൂ. അപ്പം ഈ 3 വയറും അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രീതിയിൽ ഉള്ളിലൂടെ തള്ളിയിട്ടെടുക്കുക. 3 വയറും പുറത്തേക്ക് തള്ളി മാറ്റുക. നിങ്ങൾക്ക് പഴയ ഫാൻ വേണമെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എന്നിട്ട് വയറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്, നിങ്ങളുടെ കയ്യിലൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് 3 സൈഡിലും അങ്ങനെ മെല്ലെ മെല്ലെ മുടന്തി കൊടുക്കുക. മെല്ലെ മെല്ലെ മേപ്പോട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. എന്നാൽ തന്നെ കുറച്ച് പൊന്തി വരും. പിന്നെ ഒരു ഭാഗത്ത് തന്നെ ആക്കരുത്. മെല്ലെ മെല്ലെ എല്ലാ ഭാഗത്തും മെല്ലെ മെല്ലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അടർന്നു പോരും. അപ്പോൾ ഇത് അതുപോലെ അടർന്നു പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലുള്ളത്തെ റാഡൊക്കെ എടുത്ത് ഒഴിവാക്കണം. ഇപ്പോൾ മേലിലാണ് ഇത് നിൽക്കുന്നത്. മേലിൽ നിന്ന് 2 ചെറിയ അടി കൊടുത്തിട്ട് നമ്മുടെ തറയിലൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ മുകളിലത്തെ വയറിങ്ങുമൊന്നും അത് വിട്ടു പോന്നോളും. ഇപ്പോൾ തറയിലൊന്ന് മെല്ലെ തട്ടി കൊടുത്താൽ തന്നെ അത് ഊരിപ്പോന്നോളും. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ പുതിയ റാഡ് കയറ്റുകയാണ് വേണ്ടത്. അതൊക്കെ ഒഴിവാക്കിയിട്ട് പുതിയ കോയിൽ കയറ്റുക. ഒക്കെ പഴയതാണ്. ഇനിയിപ്പോൾ പുതിയ വന്ന മാഗ്നറ്റാണ് ഈ രീതിയിൽ. ഞാൻ 2 സൈഡ് ആവശ്യത്തിന് വെച്ച് നോക്കിയതിന് ശേഷം ഒരു കോൺക്രീറ്റ് തറമ ഒരതി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം വെച്ച് നോക്കിയാൽ ക്ലിയറായിട്ട് അതിൽ കുടുങ്ങി കിട്ടണം. ഇത് കുറച്ച് കട്ടിയുള്ള സൈസാണ്. അപ്പോൾ സൈഡിലേക്കുള്ള സംഗതിയൊക്കെ നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്യാം. അപ്പോൾ പുറത്തേക്ക് തള്ളിക്കുന്ന സംഗതി കണ്ടില്ല, അതൊക്കെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്താലേ അത് മറ്റേ റെഡി ആയിട്ട് നിൽക്കും. ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, സെൻറ്ററിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ ടോപ്പ് കൊടുക്കുമ്പോൾ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്, സ്ക്രൂ അമർന്ന് കിട്ടണില്ല. അപ്പം കോയിലൊക്കെ ക്ലിയറായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, സെൻറ്ററിലൊക്കെ ഉണ്ട്. പക്ഷേ സൈഡിലേക്ക് ആ വെള്ള കരവ് കാണും. ഈ വെള്ള കാണുന്നതിൽ തള്ള് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ആ തള്ള് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. അത് വെറും പ്ലാസ്റ്റിക്കാണ്. അത് കട്ട് ചെയ്താലാണ് ഈ മുകളിലത്തെ ടോപ്പ് അതിന് ക്ലിയറായിട്ട് പ്രസ് ചെയ്ത് നിൽക്കുള്ളൂ. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് ഏറെ തള്ളി നിൽക്കണ താഴെ ഭാഗവും മേലെ ഭാഗമുള്ള കട്ട് ചെയ്ത് ലെവലായിട്ട് പ്രസ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ടൈറ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
നമ്മൾ കട്ട് ചെയ്തത് നല്ല രീതിയിൽ തന്നെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടേക്ക് നമ്മൾ കട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്ത് ഇനി നമുക്ക് അതിൻ്റെ മേൽ കവർ ഇടണം. മേൽ കവർ ഇടാൻ ഈ കോയിൽ കുടിക്കാൻ വയറിടക്കാനൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. നേർക്ക് വയർ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചാൽ മതി, വല്ല റിസ്ക് ഇല്ല. അതുപോലെ 3 സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത് ഇപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ മുകളിൽ കപ്പ് കൊടുക്കണം. കപ്പ് കൊടുക്കിയിട്ടാണ് നമുക്കതിൽ അതിൻ്റെ ബോർഡ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതെടുത്തിട്ട് നേരെ ആ റാഡിലേക്ക് നേരെ ഇറക്കിയിട്ട് അതിന് 2-3 ഹോൾസ് കാണുന്നുണ്ട്. 2 ഹോൾസ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ സ്ക്രൂ ചെയ്യാനുള്ളൊരു ഗ്യാപ്പുണ്ട്. കാരണം അതിലൊരു സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ അതിൽ ലോക്കായിരിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് ഹോൾസ് നോക്കിയിട്ട് നല്ല മേപ്പോട്ട് തള്ളി ലെവലാക്കിയതിന് ശേഷം ഒരു സ്ക്രൂ എടുത്തിട്ട് അതിൽ തള്ളി കയറ്റുക. അപ്പോൾ നമുക്ക് അതവിടെ ഉറച്ച് കിട്ടും. സ്ക്രൂ ഡ്രൈവർ തള്ളി സ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഉറച്ച് നിൽക്കും. നമ്മൾ നേരത്തെ ഉപയോഗിച്ച കപ്പാസിറ്ററിൻ്റെ സ്ക്രൂ ബോർഡ് ഊരിയ സ്ക്രൂ ഉണ്ടല്ലോ, അത് കയറ്റിയാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഈ പ്ലേറ്റുമ്പോൾ തന്നെ 4-5 ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോർഡിൻ്റെ ഹോൾസ് അതിനാണ് ക്ലിയർ ആയിട്ട് വരുന്നതെന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ നോക്കിയാൽ നമുക്ക് 2 ഹോൾസ് ക്ലിയർ ആയിട്ട് കിട്ടും. ബോർഡ് സ്ക്രൂ ചെയ്യാൻ രീതിയിൽ ബോർഡ് ഒന്നും ചെയ്താലും മതി, അവിടെ സെറ്റിങ്ങായി നിൽക്കുന്നുണ്ട്. ഇനി വയറായി ക്ലിപ്പ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ ഫാനിൻ്റെ സാധാ ഫാൻ BLDC ആക്കുന്ന രീതിയാണ്. 60 വാട്ട്സൊക്കെ എടുക്കുന്ന ഫാന് നമ്മൾ നേരെ പകുതി 30 വാട്ട്സിലേക്കാക്കി. ഇനി നമുക്ക് വേണ്ടത് DC വർക്ക് ചെയ്യിക്കുക എന്നുള്ള മേന്മയും കൂടി ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ സാധാ ഫാൻ BLDC ആക്കി മാറ്റി കണക്ട് ചെയ്തു. കറണ്ടിൻ്റെ വയർ നമ്മൾ സാധാ വയർ കൊടുത്ത് കഴിഞ്ഞ് ടാപ്പ് ചെയ്യണം. നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നില്ല, അപ്പോൾ ഏതായാലും പഴയ വയറുമ്പോൾ കണക്ട് ചെയ്തെന്നുള്ളൂ, റാഡുമുള്ള പഴയ വയറുമ്മിൽ. പിന്നെ DC വയർ അവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കത് നേരെ സോളാർ പാനലിൽ കയറ്റണം. എന്നിട്ട് ഈ കപ്പ് മുകളിൽ കൂടെ ഇട്ടാൽ കാണുന്നതിനൊക്കെ ഒരു വൃത്തി ഉണ്ടാവും. പഴയ ഫാനാണ്, കോയിൻ്റെ ഫാമുള്ള ഫാനാണ്. നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് കെട്ടി കണക്ഷൻ കൊടുത്തു നോക്കണം വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫാമിൽ കണക്ട് ചെയ്യാൻ വേണ്ടി അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ സൈഡിൽ നമ്മൾ കെട്ടി തൂക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സോളാറിൻ്റെ പാനലിൽ നിന്ന് വരുന്ന വയറാണിത്. ഏകദേശം 20 മീറ്ററോളം പാനലിൽ നിന്ന് ദൂരമുണ്ട്. ഒരു 150 വാട്ട്സ് 160 വാട്ട്സിൻ്റെ പാനലാണ് നമ്മുടെ അടുത്തുള്ളത്. അവിടുന്ന് മേലിന് വീടിൻ്റെ മേലെയാണ് പാനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് വരുന്ന വയറാണ് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ഓണാക്കി നോക്കുകയാണ്, റിമോട്ട് വെച്ചിട്ട് ഒന്ന് ഓണാക്കി നോക്കാം. റിമോട്ട് നിൽക്കുമ്പോൾ പ്രസ് ചെയ്യുമ്പോൾ ചുവന്ന ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, റെഡ് ലൈറ്റ് തെളിയുന്നുണ്ട്. ഇപ്പോൾ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം സൂര്യപ്രകാശം വളരെ കുറവാണ്. ഒരു മഴൻ്റെ ചെറിയ ഒരു മൂടിക്കെട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല, കാര്യം വർക്കിങ്ങൊക്കെ ഇതെല്ലായിട്ടും ചെറിയ വെളിച്ചത്തിൽ തന്നെ ഇമാതിരി വർക്കിംഗ് ചെയ്യുകയാണെങ്കിൽ നല്ല വെളിച്ചുള്ള സമയത്ത് ഇതിലേറെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഫാമിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ചൂടുണ്ടാകുന്ന സമയത്ത് മാത്രം ഫാമിൽ ഫാനിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച കാര്യം റെഡി ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. പിന്നെ ഫാമിൻ്റെ ഉള്ളിലേക്ക് ഇത് മാറ്റി സ്ഥാപിക്കണം. അപ്പം ചെറിയൊരു വെളിച്ചമൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇതിലേറെ ഉണ്ടാകും. ആ പാനൽ കാണുന്നില്ലേ, അവിടെ നമ്മുടെ ലൈറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ കാണാം ഒരു പാനൽ വെച്ചിട്ടുണ്ട്. ഏകദേശം അവിടുന്ന് ഇങ്ങോട്ട് സാധാ 2.5 വയറിട്ടിട്ടാണ് ഞാൻ വലിച്ചിട്ടുള്ളത്. അത് DC വയറായാൽ ഒന്നും കൂടി ദമ്മായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.